ഇതാണ് പവർ ബട്ടൺ വരുന്നത്. ഓരോ പാത്രത്തിനും നമുക്ക് ഓരോ രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഡോർ അടച്ചു കൊടുത്ത ശേഷം ഇതിനകത്ത് ടാബ്ലറ്റ് ഉണ്ട്, ഇതിന് വാഷ് ചെയ്യാനുള്ള ടാബ്ലറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും. നമ്മൾ കൈകൊണ്ട് കഴുകുന്നതിനേക്കാളും വൃത്തിയായിട്ട് നമുക്ക് ഡിഷ് വാഷറിൽ നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ വീണ്ടും പിട്ടാപ്പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇത്തവണ ഡിഷ് വാഷർ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. സാർ നമസ്കാരം. നമസ്കാരം. ഡിഷ് വാഷർ നമുക്ക് എല്ലാ കമ്പനിയുടെയും ഉണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ അപേക്ഷിച്ച് ഡിഷ് വാഷർ നല്ല പോലെ പോകുന്ന ഒരു പ്രോഡക്റ്റ്സാണ്. ഇപ്പം ഓരോ വർഷം നമ്മൾ സെയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും കൂടുതൽ ഈ വർഷം ഡിഷ് വാഷർ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്ന് പലർക്കും അറിയത്തില്ല. അതെ അതെ, അത് തന്നെയല്ല. നമുക്ക് കസ്റ്റമർക്ക് എല്ലാ റേഞ്ചിലും ഉള്ള മോഡൽസും ഉണ്ട്. പ്രൈസ് നമുക്ക് സാധാരണക്കാർക്ക് പോലും മേടിക്കാത്ന രീതിയിലുള്ള പ്രൈസ് റേഞ്ചിലുള്ള പ്രോഡക്ട്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഡിഷ് വാഷർ അവൈലബിൾ. അതെ അതെ. ഇതിവിടെ നമ്മുടെ ചെത്തിമറ്റത്തെ നമ്മൾ പുതിയ ഷോപ്പാണത്. ഒരു വർഷം കഴിയുന്നേ ഉള്ളൂ. നമുക്ക് എല്ലാ സെലക്ഷനും ഉണ്ട്. എല്ലാ പ്രൈസ് റേഞ്ചിലും എല്ലാ മോഡൽസും അവൈലബിൾ ആണ്. ഇതിന്റെ പ്രത്യേകതകളൊക്കെ ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ? ഡിഷ് വാഷർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്തോ ഒരു വലിയ പ്രോഡക്റ്റ് ആയിട്ട് തോന്നും. പക്ഷെ നമുക്ക് വീട്ടിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു വസ്തുവിലൊന്നാണ് ഡിഷ് വാഷർ എന്ന് പറയുന്നത്. കാര്യം വെച്ചാൽ നമ്മൾ വീട്ടിൽ ഏറ്റവും കൂടുതൽ സമയം കളയുന്നത് പാത്രം കഴുകാനായിരിക്കും. അപ്പം അതിനൊരു പരിഹാരമായിട്ടാണ് ഇപ്പോൾ എല്ലാ കമ്പനിയും തന്നെ ഡിഷ് വാഷർ ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് പ്രൈസ് റേഞ്ച് പറയുകയാണെങ്കിൽ തന്നെ നമുക്കൊരു 20,000 അല്ലെ 29,000 രൂപ മുതൽ നമുക്ക് എല്ലാ കമ്പനികളിലും ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ആയിട്ട് ഡിഷ് വാഷർ വരുന്നുണ്ട്. അതെ. ഇത് ഇങ്ങനെ ഒരു സമ്പ്രദായം ഇവിടെ നമ്മുടെ ഇവിടെ വന്നിട്ട് എത്ര കാലമായി? ഇപ്പോൾ വർഷങ്ങളായി, ഒരു 4-5 വർഷത്തോളം ആയി ഇപ്പോൾ ഈ ഒരു ഇത് വന്നിട്ട്. എല്ലാ കൂടുതലായിട്ട് ഒരു 2 വർഷമായിട്ട് എല്ലാ കമ്പനിയും ഇപ്പോൾ ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാക്കി ഇപ്പോൾ കൂടുതലായിട്ട് പ്രൊഡക്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ എൻക്വയറി കാര്യങ്ങളും കൂടുതലുണ്ട്. ഒരു മാസം തന്നെ നോക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് സെയിൽ നമുക്ക് കിട്ടുന്നുണ്ട് ഡിഷ് വാഷർ കൂടി തന്നെ. എൽജി, ബോഷ് ഇതെല്ലാം ഉണ്ടല്ലേ? അതെ അതെ, എല്ലാ ബ്രാൻഡിൻ്റെയും ഉണ്ട്. മെയിൻ ആയിട്ട് ചെയ്യുന്ന രണ്ട് ബ്രാൻഡുകളാണ് ബോഷ്, എൽ ജി, പിന്നെ IUB, അങ്ങനെയുള്ള ബ്രാൻഡുകൾ. ഓരോ ബ്രാൻഡാണെങ്കിൽ തന്നെ നമുക്ക് അതിൻ്റെതായ ഫീച്ചർ കാര്യങ്ങൾ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് 14 പ്ലേ സെറ്റിംഗ് ആണ് ഇതിന് വരുന്നത്. നമുക്ക് 14 പ്ലേ സെറ്റിംഗ് ആണ്. 14 പേര് കഴിക്കുന്ന എല്ലാ പാത്രങ്ങളും നമുക്ക് ഇതിനകത്ത് ഒരു സമയം വെച്ച് കഴുകാനുള്ള ഒരു ഓപ്ഷൻ ആണ് വരുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ കഴിക്കുന്നു 3 നേരത്തെ ആ പാത്രങ്ങൾ നമുക്ക് ഒരുമിച്ച് ഇതിൽ വെച്ച് നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എല്ലാത്തരം പാത്രങ്ങളും നമുക്ക് അലുമിനിയം ഒഴിച്ച് ബാക്കി എല്ലാ പാത്രങ്ങളും നമുക്കിനകത്ത് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. അലുമിനിയം എന്താ പ്രശ്നം? അലുമിനിയം വരുമ്പോഴത്തേക്കും ചിലപ്പോൾ കളർ ഫെയ്ഡ് അല്ലെങ്കിൽ കെമിക്കൽ റിയാക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ചാൻസസ് കൂടുതൽ. പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നോർമലി നമ്മൾ പാത്രം ഏതൊക്കെയാണോ നോക്കിയിട്ടുള്ളത് ലോഡ് ചെയ്യുക. ഇപ്പോൾ പാത്രങ്ങളാണെങ്കിൽ ലെയർ ലെയർ ആയിട്ട് അടുക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഡോർ അടച്ചു കൊടുത്ത ശേഷം ഇതിനകത്ത് ടാബ്ലറ്റ് ഉണ്ട്, ഇതിന് വാഷ് ചെയ്യാനുള്ള ടാബ്ലറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്ത ശേഷം ഇത് അടയ്ക്കുക. നോർമലി നമുക്ക് പവർ ഓൺ ആക്കി സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നോർമൽ പ്രോഗ്രാം. ഇതാണ് പവർ ബട്ടൺ വരുന്നത്. ഇത് LG ഒരു മോഡലാണ്. ഇപ്പം LG മോഡൽ വരുമ്പോൾ നമ്മൾ നോർമൽ വർക്കിംഗ് ആണെങ്കിൽ നമുക്ക് വേറൊന്നുമില്ല, കോംപ്ലിക്കേഷൻ ഇല്ലാതെ നോർമൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പവർ ഓൺ ആക്കി സ്റ്റാർട്ട് കൊടുത്താൽ നോർമൽ പ്രോഗ്രാമിലോട്ടായിരിക്കും പോകുന്നത്. ഫുൾ പ്രോഗ്രാം നമുക്ക് ചെയ്ത് ഇതിനകത്ത് ഉണങ്ങി നമുക്ക് ഇതിനകത്ത് പാത്രം ഇരിക്കും. പിന്നെ നമുക്ക് ഇതിനകത്ത് ഹാഫ് ലോഡിംഗ് ഫംഗ്ഷൻ ഉണ്ട്. നമുക്ക് കുറച്ച് പാത്രമേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ കസ്റ്റമൈസ് ചെയ്യാനുള്ള പ്രോഗ്രാം ഇതിനകത്ത് കമ്പനി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ പാത്രത്തിനും നമുക്ക് ഓരോ രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എനർജി സേവിംഗ് ആണെങ്കിലും കുറവാണ്. ഇതിനകത്ത് വരുമ്പോൾ ഇൻവെർട്ടർ മോട്ടർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. വെള്ളത്തിൻ്റെ അളവും കുറച്ച് മതി. നമുക്ക് അധികം വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഇതിന് വേണ്ട. വേസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ ഓട്ടോമാറ്റിക്കലി ഇതിന് ഡ്രെയിനേജ് ഉണ്ട്, അത് അതിൽ വഴി പൊക്കോളും. പൈപ്പ് കണക്ഷൻ കൊടുത്താൽ മതി. അതെ അതെ, പൈപ്പ് കണക്ഷൻ കൊടുത്തിടുക. ജസ്റ്റ് വേസ്റ്റ് കാര്യങ്ങൾ ജസ്റ്റ് വൈപ്പ് ചെയ്തിനകത്ത് കയറ്റി വെച്ചാൽ മാത്രം ബാക്കിയെല്ലാം നമുക്ക് നീറ്റായിട്ട് ഉണങ്ങി ഇതിനകത്ത് കിട്ടും. പിന്നെ മെയിനായിട്ട് പറയുന്നത് ഹൈജീൻ ആയിരിക്കും. നമ്മൾ കൈകൊണ്ട് കഴുകുന്നതിനേക്കാളും വൃത്തിയായിട്ട് നമുക്ക് ഡിഷ് വാഷറിൽ നമുക്ക് കിട്ടും. നമുക്ക് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്? പ്രൈസ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം എല്ലാ ടോപ്പ് ബ്രാൻഡുകളാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ ബ്രാൻഡുകൾ നോക്കുമ്പോൾ ഒരു 20-30 രൂപ മുതൽ മെയിനിലോട്ട് നമുക്ക് 50-60 രൂപ റേഞ്ച് വരെ ഉള്ള മെഷീനുകൾ നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ പാലായിൽ ഡിഷ് വാഷർ മേടിക്കണം എന്നുള്ളവർ നമ്മുടെ പിട്ടാപ്പള്ളി ഡിജി വന്നാൽ മതി അല്ലേ? പിട്ടാപ്പള്ളി ഡിജി എന്ന് അങ്ങനെ നമുക്ക് മാനേരോട് ചോദിക്കാം, എങ്ങനെ ഈ പിട്ടാപ്പള്ളി ഡിജി എന്ന് ഇതിന് പേരിടാൻ കാരണം? ഡിജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയ ബ്രാൻഡസ് തുടങ്ങുന്നതിനെല്ലാം ഡിജി എന്നുള്ള പേരിലാണ് വരുന്നത്. ഒന്ന്, നമ്മൾ നോർമൽ പണ്ടുള്ളതിനേക്കാളിലും ഡിസ്പ്ലേ കൂടുതൽ കാണും. അതുപോലെ ബ്രാൻഡൊക്കെ ആണെങ്കിലും പുതിയ പുതിയ ബ്രാൻഡ് വരും. അതുപോലെ തന്നെ ബ്രാൻഡിങ് ആണെങ്കിലും എല്ലാ കമ്പനിയുടെയും തന്നെ പുതിയ മോഡൽസ് നമ്മൾ ആദ്യം ലോഞ്ച് ചെയ്യുന്ന ഡിജി എന്ന് പറഞ്ഞ ഷോപ്പുകളിലായിരിക്കും. അങ്ങനത്തെ പ്രത്യേകതയുണ്ട്. പിന്നെ നമ്മൾ ഈ കൂട്ടത്തിൽ തന്നെ മൊബൈലും നമ്മൾ ഡിജിറ്റൽ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ EMI എങ്ങനെയാണ്? EMI നമുക്ക് കിട്ടുന്നുണ്ട്. EMI നമുക്ക് ഇപ്പം നമ്മൾ കൊടുക്കുന്നത് ബജാജ് ഉണ്ട്, HDFC ഉണ്ട്, HDFC ഉണ്ട്. ഇങ്ങനെയുള്ള ഫിനാൻസ് കമ്പനി വഴി നമ്മൾ ഫിനാൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാങ്ക് വഴി നമ്മുടെ ഓരോ ബാങ്കുമായിട്ടുള്ള ടൈപ്പ് ഉണ്ട്. അതുവഴി നമുക്ക് ബ്രാൻഡ് EMI ചെയ്യാം.
അതുപോലെ അതിൻ്റെ കൂടെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനത്തെ ഓഫേഴ്സ് എല്ലാം ഉണ്ട്. ഓക്കെ, താങ്ക് യു. ഓക്കെ, താങ്ക് യു.